കാസർഗോഡ് ജില്ലയെ ബന്ധിപ്പിക്കുന്ന ചീമേനി പോത്താംകണ്ടം പാലം നിർമ്മാണ കരാറുകാരന്റെ അനാസ്ഥ മൂലം ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ നാട്ടുകാർ ദുരിതത്തിൽ കനത്ത മഴയിൽ താൽക്കാലിക റോഡും താൽക്കാലിക നടപ്പാലവും തകർന്നതോടെ ഇരുകരകളിലുമുള്ളവർക്ക് യാത്ര ചെയ്യാൻ കഴിയാതെയായി പുതിയ നടപ്പാലം നിർമ്മിച്ച് താൽക്കാലിക യാത്രാ സൗകര്യം ഒരുക്കി ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ ചീമേനി പഞ്ചായത്തിനെയും പെരിങ്ങോമ്പ എക്കര പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പോത്താംകണ്ടം പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. കരാറുകാരന്റെ അനാസ്ഥ മൂലം നിർമ്മാണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുകയാണ്. താൽക്കാലികമായി നിർമ്മിച്ച റോഡായിരുന്നു ഇരുകരകളിലുമുള്ളവർക്ക് ആശ്രയം. മഴയെത്തിയതോടെ റോഡും താൽക്കാലികമായി നിർമ്മിച്ച നടപ്പാലവും തകർന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ യാത്ര ചെയ്യാനാവാതെ ബുദ്ധിമുട്ടിലായതോടെയാണ് ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് സഹായവുമായി എത്തിയത്. യൂത്ത് ബ്രിഗേഡ് പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയപ്പോൾ പുതിയ നടപ്പാലമൊരുങ്ങി. ഏതാണ്ട് ഒരു വർഷത്തിലധികമായി കരാറുകാരന്റെ അനാസ്ഥ മൂലം ഈ പണി വൈകിയിരിക്കുകയാണ്. കഴിഞ്ഞ മഴക്കാലത്തും അതുപോലെ തന്നെ ഈ മഴക്കാലത്തും താൽക്കാലിക റോഡ് വെള്ളത്തിലൊലിച്ചു പോവുകയും അതിന് ബദൽ സംവിധാനം എന്നുള്ള രീതിയിൽ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് അതുപോലെ തന്നെ നാട്ടിലെ പാർട്ടി സിപിഐഎം പാർട്ടി ബ്രാഞ്ചിൻ്റെ അംഗങ്ങൾ ഒക്കെ ചേർന്നുകൊണ്ടും ഇവിടെ കടന്നു പോകാനുള്ള താൽക്കാലിക പാലം എന്നുള്ള രീതിയിലേക്ക് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. താൽക്കാലിക പാലത്തിലൂടെയാണ് പോത്താംകണ്ടം യു പി സ്കൂളിലെ വിദ്യാർത്ഥികളും നാട്ടുകാരുമെല്ലാം ഇപ്പോൾ ഇരുകരകളിലേക്കും എത്തുന്നത്. പാലം നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൈരളി ന്യൂസ്, കാസർഗോഡ്.